ഇടുക്കിയിൽ മാട്ടുപ്പെട്ടി ഡാം തുറന്നതിന് പിന്നാലെ കനത്ത മഴയും തുടങ്ങിയതോടെ മൂന്നാറും പഴയ മൂന്നാറും ഒറ്റപ്പെട്ടു. മുതിരപ്പുഴയാർ കരകവിഞ്ഞൊഴുകി ദേശീയപാതയിലും വെള്ളം കയറി. മൂന്നാറിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ചു. വിശദാംശങ്ങൾ ഇടുക്കിയിൽ നിന്ന് വൈശാഖ് കോമാട്ടിൽ, കോഴിക്കോട് നിന്ന് സമീർ പി മുഹമ്മദ്, കണ്ണൂരിൽ നിന്ന് എം പി ശരചന്ദ്രൻ, മലപ്പുറത്ത് നിന്ന് എസ് മഹേഷ് കുമാർ എന്നിവർ നൽകും. ആദ്യം വൈശാഖ് കോമാട്ടിലേക്ക്. വൈശാഖ്, എന്താണ് ഇടുക്കിയിലെ പൊതുവെയുള്ള സാഹചര്യം? പ്രത്യേകിച്ച് മൂന്നാറിൽ കൂടി ഇത്തരത്തിലുള്ള സാഹചര്യം ഇന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഇടുക്കി അണക്കെട്ടിന്റെ വൃഷ്ടി പ്രദേശങ്ങളും കൂടാതെ മൂന്നാറിൽ ഉൾപ്പെടെ അതിശക്തമായ രേഖപ്പെടുത്തിയിരിക്കുന്നു. മൂന്നാർ പൂർണ്ണമായും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. കാരണം മാട്ടുപ്പെട്ടി അണക്കെട്ടിന്റെ വൃഷ്ടി പ്രദേശത്തിൽ ഉൾപ്പെടെ അതിശക്തമായ മഴയെ തുടർന്ന് ഇന്ന് രാവിലെ 8:00 ഒരു ഷട്ടർ ഉയർത്തി. പിന്നീട് ജലനിരപ്പ് നിയന്ത്രിക്കാൻ കഴിയാതെ വന്നതോടുകൂടി രണ്ടാമത്തെ ഷട്ടറും ഉയർത്തി. ഇതോടെയാണ് പഴയ മൂന്നാർ ഉൾപ്പെടെ വെള്ളത്തിൽ മുങ്ങിയത്. പഴയ മൂന്നാറിന് സമീപമുള്ള ദേശീയപാത ഉൾപ്പെടെ വെള്ളത്തിലായി. കൂടാതെ പലയിടങ്ങളിലും മണ്ണിടിച്ചിലുണ്ടായി. മൂന്നാറും പഴയ മൂന്നാറിലേക്കുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇതുവഴിയുള്ള ഗതാഗതം മാറ്റിസ്ഥാപിക്കുന്നതിന്റെ ഭാഗമായിട്ട് മണ്ണ് ഉൾപ്പെടെ നീക്കാനുള്ള നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും കൂടുതൽ ഷട്ടറുകൾ ഉയർത്തേണ്ടി വരും. അതായത് 3 ഷട്ടറാണ് മാട്ടുപ്പെട്ടി അണക്കെട്ടിനുള്ളത്. അതിൽ മൂന്നാമത്തെ ഷട്ടറും ഉയർത്തേണ്ടി വരുമെന്നാണ് ഇപ്പോൾ KICB ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചിരിക്കുന്നത്. അതിനുവേണ്ട നടപടികൾ ഉടൻ തന്നെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ കൂടുതൽ വെള്ളം ഒഴുകിയെത്താൻ തന്നെയാണ് സാധ്യത. മുതിരപ്പുഴയാർ നിറഞ്ഞു കവിഞ്ഞൊഴുകുകയാണ്. ഇപ്പോൾ കരകവിഞ്ഞു. അതോടൊപ്പം തന്നെയാണ് പഴയ മൂന്നാറിലെ റിസോർട്ടുകളും അതുപോലെ തന്നെ ലയങ്ങളിലും ഉൾപ്പെടെ വെള്ളം കയറി. കൂടാതെ ഇടുക്കി ജില്ലയുടെ മറ്റ് ഭാഗങ്ങളിലും അതിശക്തമായ മഴ തന്നെയാണ്. മൂന്നാറിലേക്കുള്ള ദേശീയപാതയിലും അടിമാലിയിൽ ഉൾപ്പെടെ വിവിധയിടങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടായി. വെള്ളച്ചാട്ടങ്ങളെല്ലാം അതീവ തീവ്രതയോടുകൂടി ഒഴുകുകയാണ്. അതുകൊണ്ട് ജാഗ്രതാ നിർദ്ദേശമായി ബൈക്കിലും അതുപോലെ തന്നെ ജീപ്പിലും ഉൾപ്പെടെ ജനങ്ങൾക്ക് കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം നൽകുകയാണ് ജില്ലാ ഭരണകൂടം. കാരണം ഇനിയും ശക്തമായി മഴ തുടരുന്ന സാഹചര്യത്തിൽ ഉരുൾപൊട്ടൽ മണ്ണിടിച്ചിൽ ഭീഷണി ഏറെ കൂടുതലുള്ള ജില്ല കൂടിയാണ് ഇടുക്കി. കൂടാതെ ഇടുക്കി അണക്കെട്ടിന്റെ ജലനിരപ്പും ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു. നേരത്തെ ഇടുക്കി അണക്കെട്ടിൽ നിന്നുള്ള പുറത്തേക്ക് ഒഴുക്കുന്ന വെള്ളത്തിന്റെ അളവ് 300 ഘനമീറ്ററായി സെക്കൻഡിൽ കുറച്ചിരുന്നു. ഇതിനുശേഷമാണ് മഴ ശക്തിപ്പെട്ടതിനെ തുടർന്ന് അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചു. ഇതോടെ ജലനിരപ്പും ഉയരുകയാണ്. ഇതോടൊപ്പം തന്നെയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ജലനിരപ്പും കൂടുന്നത്. ഇപ്പോൾ 137 അടി പിന്നിട്ടിരിക്കുകയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ്. അവിടെയും അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ ഉൾപ്പെടെ അതിശക്തമായ മഴ. കഴിഞ്ഞ മണിക്കൂറിൽ മാത്രം സെക്കൻഡിൽ 10,000 ഘനയടി വെള്ളം ഒഴുകിയെത്തി. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രിയോട് കൂടി തന്നെ 1 അടി പിന്നിടാനുള്ള സാഹചര്യവും നേരിൽ കാണുന്നുണ്ട്. ഇതിന് മുന്നോടിയായാണ് ജില്ലാ കളക്ടർക്ക് ആദ്യ മുന്നറിയിപ്പ് സന്ദേശം തമിഴ്നാട് സർക്കാർ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ജാഗ്രത പുലർത്തണമെന്ന സന്ദേശം തന്നെയാണ് പെരിയാർ തീരവാസികൾക്കും. കൂടാതെ വണ്ടിപ്പെരിയാർ ഉൾപ്പെടെയുള്ള മേഖലയിൽ പെരിയാർ കരകവിഞ്ഞൊഴുകുന്ന സ്ഥിതിയുണ്ട്. അങ്ങനെയെങ്കിൽ മുല്ലപ്പെരിയാർ ഷട്ടറുകൾ തുറക്കേണ്ടി വന്നാൽ ആ വെള്ളവും ഒഴുകിയെത്തുക ഇടുക്കി അണക്കെട്ടിലേക്കായിരിക്കും. അതിനുവേണ്ട മുൻകരുതൽ നടപടികളെല്ലാം ഇപ്പോൾ KICB സ്വീകരിച്ചു വരികയാണ്. അത്തരത്തിൽ കൂടുതൽ വെള്ളം ഒഴുകി വരുന്ന സാഹചര്യം ഉണ്ടായാൽ ഇടുക്കി അണക്കെട്ടിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തേണ്ടി വരും. ആ ഒരു മുന്നറിയിപ്പും പെരിയാർ തീരവാസികൾക്ക് ജില്ലാ ഭരണകൂടം നൽകുന്നു. ശരി വൈശാഖ്, കണ്ണൂരിൽ നിന്ന് MP ശരചന്ദ്രൻ ചേരുന്നു. ശരത്ത്, ഈ പാൽച്ചുരത്തിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടത് ഉൾപ്പെടെ ജില്ലയിൽ നിന്ന് പ്രധാനപ്പെട്ട കെടുതികൾ എന്തൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു? വീണ, ഒരിടവേളയ്ക്ക് ശേഷമാണ് കണ്ണൂർ ജില്ലയുടെ മലയോര മേഖലയിൽ ആണ് ഇപ്പോൾ മഴ ഏറ്റവും കൂടുതൽ ശക്തമായിരിക്കുന്നത്. പ്രധാനമായും ഉണ്ടായ ഒരു നാശനഷ്ടം അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് വീണ സൂചിപ്പിച്ചതുപോലെ പാൽച്ചുരത്തിൽ മണ്ണിടിഞ്ഞ് വീണ് ഇപ്പോൾ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ രാവിലെ പൂർണ്ണമായി തടസ്സപ്പെട്ട ഗതാഗതം അല്പം മുമ്പാണ് ഭാഗികമായിട്ടെങ്കിലും പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്, ഞാൻ നിൽക്കുന്നത് കൊട്ടിയൂരിനും കേളകത്തിനും ഇടയ്ക്കുള്ള ഒരു സ്ഥലത്താണ്. ഈ പാതയിൽ, അതായത് കണ്ണൂർ നഗരത്തിൽ നിന്ന് മലയോര മേഖലയിലേക്കുള്ള പ്രധാന പാതയാണിത്. ഈ പാതകളെല്ലാം ഇതുപോലെ വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കൊട്ടിയൂർ വഴി ഒഴുകുന്ന ബാവലിപ്പുഴ കരകവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യമുണ്ട്. കനത്ത മഴയിൽ ബാവലിപ്പുഴ കരകവിഞ്ഞൊഴുകുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ പാതയിലേക്ക് വെള്ളം കയറിയിരിക്കുന്നത്. മലയോര മേഖലയിലെ മിക്ക പാതകളുടെയും അവസ്ഥ ഇത് തന്നെയാണ്. വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഒപ്പം തന്നെ പ്രദേശത്തുള്ള കൃഷിത്തോട്ടങ്ങളെല്ലാം ഈ ഘട്ടത്തിൽ വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നു. വളരെ വലിയ ഒരു കാർഷിക നാശത്തിലേക്ക് കണ്ണൂരിന്റെ മലയോര മേഖല പോകുന്നു എന്ന് വേണം ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ. എന്തായാലും രാവിലെ മുതൽ തുടങ്ങിയ മഴ അത് അതിശക്തമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഞാൻ പറയാതെ തന്നെ വീണയ്ക്ക് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകും, വളരെ വലിയ ഒരു മഴയാണ് പെയ്തിറങ്ങുന്നത് കണ്ണൂരിന്റെ മലയോര മേഖലയിൽ.
പാൽച്ചുരത്തിൽ പൂർണ്ണമായി മണ്ണിടിഞ്ഞ് വീണ പാൽച്ചുരം 5 വളവുകളാണുള്ളത്. ആ 5 വളവുകളിലും വളരെ വലിയ തോതിൽ മണ്ണിടിഞ്ഞ് അതുപോലെ തന്നെ കൂറ്റൻ മരങ്ങൾ ഉൾപ്പെടെ കടപുഴകി വീണിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ കേളകം, ഇരിട്ടി ഉൾപ്പെടെയുള്ള മേഖലകൾ ഉരുൾപൊട്ടൽ അല്ലെങ്കിൽ മണ്ണിടിച്ചിൽ ഭീഷണിയിലാണ് എന്ന് പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരാഴ്ച മുൻപ് വളരെ വലിയ ഒരു മഴയും അങ്ങനെ ദുരിതത്തിന്റെ ഒരു അവസ്ഥയിൽ ഉണ്ടായ സമയത്തെല്ലാം അതിന്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ വീണ്ടും മഴ വന്നത് ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഈ പുനരധിവാസ പ്രവർത്തനങ്ങളെ എല്ലാം പൂർണ്ണമായി തകിടം മറിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. എന്തായാലും വിവിധ സ്ഥലങ്ങളിൽ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനും അതുപോലെ തന്നെ തകർന്ന റോഡുകൾ നേരെയാക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ ഈ ഘട്ടത്തിൽ നടക്കുകയാണ്. വീണ. ശരി ശരത്. കോഴിക്കോട് നിന്ന് സമീർ പി മുഹമ്മദ് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. സമീർ, കോഴിക്കോട് കക്കയം ഡാമിന്റെ ഷട്ടറുകൾ 2 അടി ഉയർത്തിയിട്ടുണ്ട് തുടങ്ങി എന്തൊക്കെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് ഉരുൾപൊട്ടൽ അടക്കമുള്ള കെടുതികൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നു? വീണ, കോഴിക്കോട് ജില്ലയുടെ മലയോര മേഖലകളിൽ ഉച്ചയ്ക്ക് ശേഷം തുടർച്ചയായ ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നു. ഉച്ചയ്ക്ക് 4 മണിക്ക് ശേഷം വ്യത്യസ്തമായ 3 സ്ഥലങ്ങളിലാണ് ഉരുൾപൊട്ടലുണ്ടായത്. തിരുവമ്പാടി പഞ്ചായത്തിലെ മറിപ്പുഴയിൽ അവിടെ ഇന്നലെ രാത്രിയും ഉരുൾപൊട്ടലുണ്ടായിരുന്നു. വൈകിട്ട് 3:30 വീണ്ടും ഉരുൾപൊട്ടലുണ്ടായി. ഇതിനെ തുടർന്ന് പുഴകൾ കരകവിഞ്ഞ് ഒഴുകുകയാണ്. തിരുവമ്പാടി ടൗണിൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. കൂടരഞ്ഞി പഞ്ചായത്തിലെ ആനക്കാമ്പൊയിലും ആണ് മറ്റൊരു ഉരുൾപൊട്ടലുണ്ടായത്. ആനക്കാമ്പൊയിലിൽ വിവാദമായ PV അൻവറിന്റെ തടയണയ്ക്ക് തൊട്ടുമുകളിലാണ് ഉരുൾപൊട്ടലുണ്ടായത്. ഈ തടയണയിൽ ഇപ്പോൾ വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. തടയണയ്ക്ക് താഴെയുള്ള ആദിവാസികളടക്കമുള്ള 100 കണക്കിന് ആളുകൾ തടയണ പൊട്ടുമെന്നുള്ള പേടി മൂലം വീടുകളിൽ നിന്ന് മാറിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുപോലെ കഴിഞ്ഞ വ്യാഴാഴ്ച വലിയ തോതിൽ ഉരുൾപൊട്ടൽ ഉണ്ടാവുകയും നിരവധി വീടുകൾ തകരുകയും ചെയ്ത താമരശ്ശേരി കണ്ടപ്പനം കുണ്ടിന് തൊട്ടുമുകളിൽ വീണ്ടും ഉരുൾപൊട്ടലുണ്ടായി. ഇതിനെ തുടർന്ന് പുഴയിൽ വെള്ളം കുതിച്ചൊഴുകുകയാണ്. പുഴയോട് തീരത്തുള്ള ആളുകളെ ജില്ലാ റവന്യൂ അധികൃതർ മാറ്റി താമസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് നിന്നും വയനാട്ടിലേക്കുള്ള ദേശീയപാതയിൽ താമരശ്ശേരി ഈങ്ങാപ്പുഴയിൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ശരി സമീർ. മലപ്പുറത്ത് നിന്ന് മഹേഷ് ചേരുന്നുണ്ട്. മഹേഷ്, ഈ ആഢ്യൻപാറ കേന്ദ്രീകരിച്ച് വീണ്ടും മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത എത്രത്തോളം ഇപ്പോൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് അവിടെ രക്ഷാപ്രവർത്തനങ്ങളും മറ്റും പുരോഗമിക്കുന്നത്? ശക്തമായ മഴ തുടരുകയാണ്. ആഢ്യൻപാറയിൽ ഒരിക്കൽ കൂടി അല്പസമയം മുമ്പ് ഉരുൾപൊട്ടിയെന്നാണ് നാട്ടുകാരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. മാത്രവുമല്ല, നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. കാഞ്ഞിര ഈ പുഴയിൽ ഇപ്പോൾ ജലനിരപ്പ് ഉയർന്നിരിക്കുന്നു. രാവിലെ ഉണ്ടായിരുന്ന ജലനിരപ്പിനേക്കാൾ വെള്ളം കുത്തിയൊലിച്ചു പോകുന്ന മലവെള്ളപ്പാച്ചിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ റോഡ് പൂർണ്ണമായും തകരുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ. ഇവിടുന്ന് മാറി നിൽക്കാൻ ആളുകളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലമ്പൂർക്കുള്ള പ്രധാന പാതയാണിത്. ഈ പാത കഴിഞ്ഞ ആഴ്ചയുണ്ടായ ബുധനാഴ്ച രാത്രിയുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ തകർന്നിരുന്നു. ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ കൂടി തകർന്ന രീതിയിലേക്കാണ് ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഇവിടുന്ന് റോഡ് ഗതാഗതം ഇപ്പോൾ പൂർണ്ണമായിട്ടും തടഞ്ഞിരിക്കുന്നു. മാത്രവുമല്ല, ഈ പരിസരത്ത് നിന്ന് ആളുകളോട് മാറി നിൽക്കണമെന്ന കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നു. ആഢ്യൻപാറയ്ക്ക് സമീപത്ത് ആഢ്യൻപാറ ജലവൈദ്യുത പദ്ധതിയുടെ സമീപത്തുള്ളവരോട് മാറണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായി KSEBയുടെ ജീവനക്കാരുണ്ട്. ജലവൈദ്യുത പദ്ധതി പൂർണ്ണമായും അടച്ചിട്ട് സുരക്ഷാ ജീവനക്കാരടക്കം അവിടുന്ന് മാറിപ്പോകണമെന്ന കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നു. മലപ്പുറത്ത് കൽക്കുണ്ട് മേഖലയിൽ കരുവാരുകുണ്ടിലെ കൽക്കുണ്ട് മണൽമേൽപ്പാടം ഭാഗങ്ങളിലും ഉരുൾപൊട്ടലുണ്ടായി. 50 കുടുംബങ്ങൾ ഒറ്റപ്പെട്ട നിലയിലാണ്. 50 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള ശ്രമം പുരോഗമിക്കുകയാണ്. ആഢ്യൻപാറ മേഖലയിൽ പല മലകളിലും വിള്ളൽ രൂപപ്പെട്ടു. അതുകൊണ്ട് മാറി താമസിക്കണം എന്ന നിർദ്ദേശം നേരത്തെ നൽകിയിരുന്നു. ജാഗ്രതാ നിർദ്ദേശം ഇപ്പോഴും തുടരുകയാണ്. എങ്ങനെയാണ് ഇവിടെ നാട്ടുകാർക്ക് ആശങ്കയുണ്ടോ? കാരണം മലയിൽ വിള്ളൽ കാണപ്പെട്ടു എന്ന ജിയോളജിയുടെ ഒരു അറിയിപ്പ് വന്നിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഇന്ന് പുലർച്ചെ മലവെള്ളപ്പാച്ചിലുണ്ടായിരുന്നു. 9 വീടുകളിൽ വെള്ളം കയറി. എന്താണ് ഇവിടുത്തെ സാഹചര്യം? ഇവിടെ മല പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആശങ്ക തന്നെയാണ്, പേടിക്കേണ്ട കാരണമുണ്ട്. പുഴ തിരിഞ്ഞു, ഒരു വട്ടം പുഴ തിരിഞ്ഞു വന്നാണ്. ഇനി പുഴ മുകളിൽ തിരിഞ്ഞു കഴിഞ്ഞാൽ കുറേ കുടുംബങ്ങളും പിന്നെ പേടിക്കേണ്ട അവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ ഇന്നലെ രാത്രി ഇവിടുന്ന് ഈ പുഴയുടെ കുറച്ച് താഴത്ത് ഒരു 4 കുടുംബത്തിനെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഏരിയയിലൊന്നും കുടുംബങ്ങൾ ആരും ഇല്ല ഇപ്പോൾ. പക്ഷേ പുഴ ഇനി തിരിഞ്ഞു കഴിഞ്ഞാൽ കുറുങ്കുളം ആ ഭാഗത്ത് പേടിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. വെള്ളം കൂടുന്നുണ്ടോ? വെള്ളം കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്. മുകളിൽ പൊട്ടിന്ന് സൗണ്ട് കേട്ടുന്ന ആൾക്കാർ പറയുന്നുണ്ട്. വെള്ളം കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്.
ഉരുൾപൊട്ടിയതിന്റെ ശബ്ദം അല്പസമയം മുമ്പ് കേട്ടു എന്ന് നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നു. ഒപ്പം ജലവിധാനം ഉയരുന്നുമുണ്ട്. ജനങ്ങളോട് എന്താണെങ്കിലും ഈ ഭാഗത്തേക്ക്, പുഴയുടെ ഭാഗത്തേക്ക് വരരുത് എന്ന കർശന നിർദ്ദേശവും നൽകി കഴിഞ്ഞിട്ടുണ്ട്. ശരി മഹേഷ്.